എല്ലാവർക്കും B2O ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് കുടുംബവുമായി യാത്ര ചെയ്യുമ്പോൾ താമസിക്കാനായി ഒരു നല്ല ബഡ്ജറ്റിൽ ഒരു ഹോട്ടൽ കണ്ടെത്തുക എന്നത് ചിലപ്പോൾ ഒരു ചാലഞ്ച് ആകാറുണ്ട്. ഇനി ആ ചാലഞ്ച് ഈ വീഡിയോ കാണുന്ന ആർക്കും ഉണ്ടാകില്ല. നിങ്ങൾ ഇനി പറയുന്ന 3 സ്ഥലങ്ങളിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഏതെല്ലാമാണ് ആ 3 സ്ഥലങ്ങളെന്നറിയണ്ടേ? തമിഴ്നാട്ടിലുള്ള ട്രിച്ചി, ശ്രീരംഗം, തഞ്ചാവൂർ. ലോകത്തിലെ തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള മഹാക്ഷേത്രങ്ങൾ ഇവിടെയാണ് ഉള്ളത്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ശ്രീരംഗത്തിൽ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന യാത്രി നിവാസ് എന്ന പാർപ്പിട സമുച്ചയത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് യാത്രി നിവാസ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ തന്നെയാണ് ഈ പാർപ്പിട സമുച്ചയവും. ഡബിൾ റൂം, കോട്ടേജ്, ഡോർമെട്രി എന്നിങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് റൂംസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. കോമ്പൗണ്ടിൽ തന്നെ ATM അവൈലബിൾ ആണ്. ഇവിടെ നിന്നും 2 ബസ് ക്ഷേത്രത്തിലേക്ക് ഷട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സി സർവീസും ബുക്ക് ചെയ്യാം. ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ ഹോട്ടൽ സൗകര്യവും ഉണ്ട്. വളരെ നന്നായിട്ടാണ് ഈ സ്ഥലം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. 24 മണിക്കൂറും സെക്യൂരിറ്റി സർവീസ് ഉണ്ട്. ഈ ടെമ്പിൾ ടൗണിൽ ഇത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കുടുംബവുമായി താമസിക്കാൻ വേറൊരു സ്ഥലം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞാൽ സുഖമായി വിശ്രമിക്കാനും ഇവിടെ ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇവിടുന്ന് ഏകദേശം 60 കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് തഞ്ചാവൂരിലേക്കും എത്താം. അതിനു പുറമെ ഒരുപാട് പ്രത്യേകതകളുള്ള മഹാക്ഷേത്രങ്ങൾ ഏകദേശം 5 മുതൽ 30 കിലോമീറ്റർ ചുറ്റളവിൽ കാണാനുണ്ട്. അവിടേക്കെല്ലാം നിങ്ങൾക്ക് സുഖമായി ഇവിടെ തന്നെ താമസിച്ച് യാത്ര ചെയ്യാം. കാണുന്നത് കുട്ടികൾക്കായുള്ള പാർക്കാണ്. Shri
കാണുന്നത് AC ഡബിൾ റൂമാണ്. അത്യാവശ്യം 3 പേർക്ക് സുഖമായി കിടന്നുറങ്ങാം. ബാത്റൂം എല്ലാം നല്ല വലിപ്പമുണ്ട്. ഈ ഡബിൾ റൂം ACക്ക് 750 രൂപയാണ് അവർ 24 മണിക്കൂറിന് ചാർജ് ചെയ്യുന്നത്. ആർക്കു വേണമെങ്കിലും ഓൺലൈനിലൂടെ ഇവിടെ റൂം ബുക്ക് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ അറിവ് നിങ്ങളുടെ മറ്റെല്ലാവർക്കും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.